എല്ലാം തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു ഞാൻ വിചാരിക്കുകയാണ്. കാരണം എല്ലാം വളരെ സിമ്പിളാണ്, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഒന്ന് ട്രൈ ചെയ്യാം. ട്രൈ ചെയ്തിട്ട് അതിൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിലേക്ക് ഇടണം. മാത്രമല്ല ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും കുറവോ കുറ്റമോ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കമന്റ് ബോക്സിലേക്ക് ഇടേണ്ടതാണ്. ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്താന്ന് വെച്ചാൽ, ഈ ചിക്കൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ചിക്കനുമായിട്ട് എന്തോ ബന്ധപ്പെട്ടിട്ടുള്ള സാധനമാണ്. സംഭവം ശരിയാണ്, ഞാൻ ചെയ്യാൻ പോകുന്നത് ഗ്രിൽഡ് ചിക്കൻ ആണ്. പക്ഷെ കുറച്ച് വെറൈറ്റി എന്താന്ന് വെച്ചാൽ എല്ലാവരും കോമൺ ആയിട്ട് വീടുകളിൽ ചെയ്യുന്ന ഗ്രിൽഡ് ചിക്കൻ തന്നെയാണ്. പക്ഷെ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഗ്രീൻ ചില്ലി ഗ്രിൽഡ് ചിക്കൻ ആണ്. അപ്പോൾ നമുക്ക് ഈ ഗ്രീൻ ചില്ലി ഗ്രിൽഡ് ചിക്കൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ ഗ്രിൽഡ് ചിക്കൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ 1 കിലോ ചിക്കനാണിത്, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. പച്ചമുളക്, കുരുമുളക് ശരിക്കും പറയാൻ നല്ല പച്ച കുരുമുളകാണെങ്കിൽ ഇത് ഏറ്റവും ബെസ്റ്റാണ്. പക്ഷേ പച്ച കുരുമുളക് എനിക്ക് കിട്ടാത്തത് കൊണ്ട് ഞാൻ ഏകദേശം ഈ ഒരു കുരുമുളക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. പിന്നീട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത് അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വേണ്ട വെള്ളം, മല്ലിയില, കരിവേപ്പില, വെളുത്തുള്ളി, നാരങ്ങ, ഇഞ്ചി. ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഗ്രിൽഡ് ചിക്കന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ അരച്ചെടുക്കാം. നമുക്കിനി ഇത് ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഈ അരപ്പ് എല്ലായിടത്തേക്കും ആവുന്ന വരെ നമുക്ക് നന്നായിട്ട് ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കാം. അപ്പം നമ്മൾ അരച്ച് വെച്ച ഈ പേസ്റ്റ് ഈ ചിക്കനിലേക്ക് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതൊന്ന് ഗ്രില്ല് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടി ഇപ്പം തന്നെ പോയി ചെയ്യുന്നത് ശരിയല്ല. അപ്പം 2 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. 2 മണിക്കൂർ എടുത്ത് വെച്ച് നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചില്ലി പേസ്റ്റ് ഒക്കെ എല്ലായിടും തന്നെ തേച്ച് പിടിപ്പിച്ചുകൊണ്ട് തന്നെ ഇത് റെഡി ആയിട്ട് വരുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പം നമുക്കിനി ഇത് ഗ്രില്ല് ചെയ്തെടുക്കാം. ഇത് ഗ്രില്ല് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കനൽ ഇവിടെ ഓൾറെഡി സെറ്റ് ആയിട്ടിരിക്കുകയാണ്. നമുക്കിനി ഇതിലേക്ക് ഓരോ ചിക്കൻ പീസ് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാനിത് സെറ്റ് ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഒരു സൈഡ് വേവുന്ന വരെ വെയിറ്റ് ചെയ്യാം. നമുക്കിനി ഇത് മറിച്ച് നോക്കിയാലോ. അപ്പൊ നമ്മുടെ കിടിലൻ ഗ്രീൻ ചില്ലി ഗ്രിൽഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് മയോണൈസിന്റെ കൂടെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റി. ഇത് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയ മയോണൈസ് ആണ്. എങ്ങനെ മയോണൈസ് ഉണ്ടാക്കണമെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക.